ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതേ പാടത്തിന് നടുവിലൂടെ നടക്കുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ചില പറിക്കാൻ പോവുകയാണ്. കുട്ടി പട്ടാളങ്ങളെയും കൊണ്ടാണ് കേട്ടോ ചില പറിക്കാൻ പോകുന്നത്. ചേച്ചിയുടെ കുട്ടി കുഞ്ഞാറ്റയുണ്ട്, അതുപോലെ ഏട്ടൻ്റെ മക്കളായിട്ടുള്ള ഋഷുട്ടനും ഋത്തട്ടനും മാമയുടെ അച്ഛനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തോട്ടിലേക്ക് ഇറങ്ങി അവരെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ട്രിപ്പായിട്ട് അവരെ കൊണ്ടുവന്നതാണ്. അമ്മ മേലെ പാലത്തിൻ്റെ മുകളിൽ നോക്കി ഞങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. വെള്ളം വേനൽക്കായതുകൊണ്ട് വെള്ളമൊക്കെ കുറവാണ്. ഞാൻ ഇറങ്ങാൻ നിന്നില്ല ആദ്യം, പക്ഷേ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. കണ്ടില്ലേ വൈത്താലെ അവരും ഇറങ്ങി, കുട്ടി പട്ടാളങ്ങളും ഇറങ്ങി. അവർ ജസ്റ്റ് കാലൊക്കെ നനച്ച് വെള്ളത്തിൽ ഇലയൊക്കെ ഒരുപാട് ഇലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പെറുക്കി വൈബടിച്ച് കുറച്ച് റൗണ്ട് അടിച്ച് അതിലൂടെ നടന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയി നമ്മുടെ ഗേറ്റൊക്കെ വെച്ച പാടത്തേക്കാണ്. കണ്ടോ ശേഷം അടുത്ത വീഡിയോയിൽ.